ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷായിബാസ് കിച്ചൺ. ഇന്ന് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്, വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തക്കാളിയും ജസ്റ്റ് ഒന്ന് സോൾട്ടായി കിട്ടിയാൽ മതി. ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ മൂന്ന് പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് സോൾട്ടായി വന്നാൽ മാത്രം മതി. അതിൽ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂണാണ്, അതും ഇട്ടിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, എല്ലാം കൂടെ ഒന്ന് നന്നായി സോൾട്ടാക്കി എടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായി ഉടഞ്ഞു വരുമ്പോൾ തന്നെ പൊടികൾ ചേർക്കാവുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂണാണ്, വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. മീഡിയം സൈസ് പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് എല്ലാം കൂടെ നന്നായി മിക്സാക്കി എടുക്കണം. ചിക്കനിൽ മസാല എല്ലാം നന്നായി മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കേണ്ടുള്ളൂ, ബാക്കി വെള്ളം ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിടാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പിടുന്നത്. ഇനി ഒന്ന് തിളച്ചു വന്നാൽ ഗരം മസാല കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ മസാല ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിട്ടാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അരമണിക്കൂറോളം അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ചിക്കൻ കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക് യു ആൾ.